2938 പേർക്കാണ് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കോവിഡ് കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. 2938 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചുവെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എത്ര പേർക്ക് രോഗമുക്തി നേടാൻ കഴിഞ്ഞു, എത്രയാണ് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് എന്നതടക്കം അലക്സ് റാം മുഹമ്മദ് പങ്കുവയ്ക്കും. അലക്സ്, എന്താണ് വിവരങ്ങൾ? റിജിത്ത, ഇന്നലെ 1938 പേർക്കായിരുന്നു കോവിഡ് സ്ഥിരീകരിച്ചതെങ്കിൽ ഇന്ന് 1000 കൂടി വർദ്ധിച്ചിരിക്കുന്നു. 2938 പേർക്കാണ് സംസ്ഥാനത്ത് ഇന്ന് കോവിഡ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ സാമ്പിൾ പരിശോധനകളുടെ എണ്ണം 68,094 ആണ്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 4.31%. ഇന്നലെ ഇത് 4.21%. ജില്ലകൾ തിരിച്ചുള്ള കണക്കുകളിലേക്ക് എത്തിയാൽ തൃശ്ശൂരിലാണ് ഇന്ന് കൂടുതൽ കോവിഡ് ബാധിതർ. തൃശ്ശൂരിൽ 354, മലപ്പുറത്ത് 344, കോഴിക്കോട് 334, എറണാകുളത്ത് 306, കൊല്ലത്ത് 271, പത്തനംതിട്ടയിൽ 238, കണ്ണൂർ 225, കോട്ടയം 217, തിരുവനന്തപുരം 190, ആലപ്പുഴ 161, പാലക്കാട് 99, കാസർഗോഡ് 80, ഇടുക്കി 62, വയനാട് 57 എന്നിങ്ങനെയാണ് ഇന്ന് ജില്ലകളിലെ പുതിയ കോവിഡ് രോഗികളുടെ വിവരം. സൗത്ത് ആഫ്രിക്കയിൽ നിന്നും വന്ന ഒരാൾക്ക് കൂടി കോവിഡ് 19 പുതുതായി സ്ഥിരീകരിച്ചിരിക്കുന്നു. യു കെയിൽ നിന്ന് വന്നവർക്കാർക്കും കഴിഞ്ഞ 24 മണിക്കൂറിനിടെ വന്നവർക്കാർക്കും പുതുതായി രോഗബാധ സ്ഥിരീകരിച്ചിട്ടില്ല എന്ന വിവരവും ആരോഗ്യവകുപ്പിൻ്റെ പത്രക്കുറിപ്പിലുണ്ട്. 16 മരണങ്ങൾ കൂടി ഇന്ന് കോവിഡ് പട്ടികയിൽ സർക്കാർ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതോടെ സംസ്ഥാനത്തെ ആകെ കോവിഡ് മരണം 4,226 ആയിരിക്കുന്നു. ഇന്നത്തെ രോഗബാധിതരിൽ 58 പേർ സംസ്ഥാനത്തിന് പുറത്തു നിന്ന് വന്നവരാണ്. 2,657 പേർക്ക് സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചിട്ടുണ്ട്. 209 പേരുടെ രോഗ ഉറവിടം വ്യക്തവുമല്ല. 14 ആരോഗ്യ പ്രവർത്തകർക്കാണ് സംസ്ഥാനത്തെമ്പാടുമായി ഇന്ന് കോവിഡ് ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലാണ് കൂടുതൽ ആരോഗ്യ പ്രവർത്തകർ രോഗബാധിതരായത്. കണ്ണൂരിൽ 7, എറണാകുളത്ത് 4, കൊല്ലം, പാലക്കാട്, വയനാട് ജില്ലകളിൽ ഓരോ ആരോഗ്യ പ്രവർത്തകർക്ക് വീതവും ഇന്ന് കോവിഡ് ബാധ സ്ഥിരീകരിക്കുന്നു. 3,512 പേരുടെ പരിശോധനാ ഫലം ഇന്ന് നെഗറ്റീവായി മാറുന്നു. കോഴിക്കോട് ജില്ലയിലാണ് കോവിഡ് മുക്തർ ഇന്ന് കൂടുതലുള്ളത്. 500 പേർ കോഴിക്കോട് ജില്ലയിൽ കോവിഡ് മുക്തരായി. എറണാകുളം ജില്ലയിൽ 470, തൃശ്ശൂരിൽ 339, പത്തനംതിട്ടയിലാണ് ഇന്ന് കൂടുതൽ കോവിഡ് മുക്തരുള്ളത്. പത്തനംതിട്ടയിൽ 515 പേർ രോഗമുക്തി നേടി. തിരുവനന്തപുരത്ത് 298, കൊല്ലത്ത് 214 പേരും ഇന്ന് രോഗമുക്തരായി. സംസ്ഥാനത്ത് ഇന്ന് സ്ഥിരീകരിച്ച കേസുകൾ, അലക്സ് റാം മുഹമ്മദ് ആണ് വിവരങ്ങൾ നൽകുന്നത്. സംസ്ഥാനത്ത് ഇന്ന് 2938 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. നമ്പർ 1 ഇലക്ഷൻ ചാനൽ 24.